രുചിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ അനീഷ വാഹിദ്. ഇന്ന് ഞാൻ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് എഗ് പറാത്ത. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നും അതിനുവേണ്ടി ഇൻഗ്രീഡിയൻസ് എന്ന് നമുക്ക് പരിചയപ്പെടാം. ചപ്പാത്തി ഞാൻ പരത്തി വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ചുട്ടെടുക്കണം. പിന്നെ ഓയില്, ചാട്ട് മസാല, മുട്ട, ഉപ്പ്, ടൊമാറ്റോ സോസ്, ക്യാരറ്റ്, ക്യാപ്സിക്കം, സവോള, നാരങ്ങ, ഒരു പച്ചമുളക് ചെറുതായി അരിഞ്ഞത്, മല്ലിയില, കുക്കുംബർ. ഇത്രയുമാണ് ഇതിനു വേണ്ടി ഇൻഗ്രീഡിയൻസ്. നമുക്കിതിനെ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. നമുക്കൊരു ബൗൾ എടുക്കാം. ബൗളിലേക്ക് ആദ്യം പച്ചക്കറിയൊക്കെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. ക്യാരറ്റ്, മല്ലിയില, കുക്കുംബർ, ചെറിയൊരു പച്ചമുളകാണ് ഞാൻ എടുത്തിരിക്കുന്നത്. എരിവിനനുസരിച്ച് അത് കൂട്ടുകയോ കുറയ്ക്കുകയും ചെയ്യും. കുഞ്ഞുങ്ങൾക്കും കൂടി കൊടുക്കേണ്ട കാരണമാണ് ഞാൻ ഒരു പച്ചമുളക് മാത്രമേ എടുത്തത്. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. ഒരു നാരങ്ങ പിഴിഞ്ഞൊഴിക്കാം. നാരങ്ങയുടെ പകുതിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നമുക്കെല്ലാം കൂടി മിക്സ് ചെയ്യാം. മിക്സ് ചെയ്ത് നമുക്കിതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് ചപ്പാത്തി ചുട്ടെടുക്കാം. ഒരു പാൻ അടുപ്പത്ത് വെക്കാം. ചൂടായി വരുമ്പോൾ നേരത്തേക്ക് നമുക്ക് ചപ്പാത്തി ചുട്ടെടുക്കാം. നമുക്ക് ലേശം എണ്ണ ഒഴിച്ചു കൊടുക്കാം. ചെറുതായി എണ്ണ ഒഴിച്ച് രണ്ട് വശവും നല്ലോണം ചുട്ടെടുക്കാം. ഇത് വൈകുന്നേരങ്ങളിൽ കുട്ടികൾ സ്കൂളിൽ നിന്ന് വരുമ്പോഴത്തേക്ക് കൊടുക്കാവുന്ന നല്ലൊരു സ്നാക്സും കൂടിയാണ്. രാവിലത്തെ ചപ്പാത്തിയൊക്കെ ബാക്കിയിരിക്കുവാണെങ്കിൽ ഇതേപോലെ ഒരു മുട്ട എടുത്ത് അതിനോട് അതിന് വെജിറ്റബിൾസും എല്ലാം ചേർത്ത് ഇപ്പോൾ സോസിന് ടൊമാറ്റോ സോസിന് പകരം മയോണൈസ് ആണെങ്കിലും ചേർക്കാവുന്നതാണ്. കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെടും. ഇപ്പോൾ പച്ചമുളക് വേണേൽ ഒഴിവാക്കിയിട്ട് എരിവ് വേണമെങ്കിൽ ചിലർക്ക് കുരുമുളക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ കുരുമുളക് കൂടി ചേർത്താലും മതി. അഥവാ ഇനി തീരെ എരിവ് വേണ്ടാന്ന് വെച്ചാൽ അത് രണ്ടും ഒഴിവാക്കാവുന്നതാണ്. ചപ്പാത്തി റെഡി ആയിട്ടുണ്ട്. നമുക്കതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ചപ്പാത്തി എല്ലാം ചുട്ടെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് എഗ് പറാത്തയാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. നമുക്ക് ആദ്യം മുട്ട പൊട്ടിച്ച് ഒന്ന് വറുത്തെടുക്കണം. വറുത്തെടുക്കുകയല്ല ചെയ്യുന്ന, അതിലേക്ക് തന്നെ നമ്മൾ ഓരോ ചപ്പാത്തി ഇട്ട് കൊടുക്കുന്ന ഒരു നുള്ളുപ്പ് ചേർക്കാം. ചെറുതായിട്ടൊന്ന് അടിച്ചു കൊടുക്കാം. ചെറുതായിട്ട് എണ്ണ ഒഴിക്കാം. അടിച്ചു വെച്ചിരിക്കുന്ന മുട്ട ഒഴിക്കാം. ഈ മുട്ടയിലേക്ക് തന്നെ നമ്മൾ ഒരു ചപ്പാത്തി ഇതേപോലെ വെച്ച് കൊടുക്കണം. മുട്ടയൊന്ന് വെന്ത് കിട്ടിയാൽ മതി. ഒരുപാട് അങ്ങ് മൊരിച്ചെടുക്കേണ്ട കാര്യമില്ല. നമുക്കിതെടുത്തിട്ട് അതേപോലെ ഓരോ ചപ്പാത്തിയും ഇതേപോലെ ചുട്ടെടുക്കാം. നമ്മൾ ചുട്ടുവെച്ചിരുന്ന ചപ്പാത്തി എല്ലാം എഗ് പറാത്ത ആക്കി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മളിനി വെജിറ്റബിൾസ് ഫില്ല് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. നമുക്ക് ഓരോ ചപ്പാത്തിയിലും ഈ വെജിറ്റബിൾസ് ഫില്ല് ചെയ്യാം. ആദ്യം നമുക്ക് കുറച്ച് സോസ്, ടൊമാറ്റോ സോസ് മൊത്തവും തേച്ച് കൊടുക്കാം. കുറച്ച് വെജിറ്റബിൾസ് ഫില്ല് ചെയ്യാം. ചാട്ട് മസാല, ഇതിപ്പോൾ നിർബന്ധമൊന്നുമില്ല ചാട്ട് മസാല വേണമെന്ന്. നമുക്കിതിന് ടൂത്ത് പിക്ക് വെച്ച് നമുക്കിത് ഇതേപോലെ
വെച്ച് കൊടുക്കാം. ഇങ്ങനെ എല്ലാം നമുക്ക് ഇതേപോലെ ഫില്ല് ചെയ്തെടുക്കാം. അങ്ങനെ എല്ലാ എഗ് പറാത്തയും ഞാൻ പച്ചക്കറിയൊക്കെ സ്റ്റഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ടൂത്ത് പിക്ക് വെച്ച് ഇതേപോലെ, ഇത് ടൂത്ത് പിക്ക് ഇല്ലെങ്കിൽ ബട്ടർ പേപ്പറോ അതും ഇല്ലെങ്കിലും കുഴപ്പമില്ല, വെറുതെ ഇങ്ങനെ ചുരുട്ടിയാൽ മതി. അത് ഇതിനോട് നമുക്കിനി അതൊരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. എഗ് പറാത്ത റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. നല്ലൊരു റെസിപ്പിയായി നമുക്ക് വീണ്ടും കാണാം.